مستمعون الكرام، السلام عليكم ورحمة الله وبركاته. تيم بيس راديو أبدري بيجنا إلى العربية بروغرام لكي إيركم سواغدم. الدرس الحادي عشر بادم ودينونا إذنكم بنتا بطة بادنغ للاي عربي باشا كي غيرن جيان سامساريكان نمي سجم آكونا بيتاتلولا وللي أدستان برمايا കുറെ കാര്യങ്ങൾ നാം മനസ്സിലാക്കുകയും പരിശീലിക്കുകയും ചെയ്തു കഴിഞ്ഞു. ഏറ്റവും അവസാനമായി നാമം, നാമവിശേഷണം, അവ ഒരുമിച്ച് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ കൊച്ചു വാചകങ്ങൾക്ക് രൂപം നൽകാം എന്നതായിരുന്നു നാം ശീലിച്ചത്. ഇപ്പോൾ നമുക്ക് ലളിതമെങ്കിലും അറബി ഭാഷ മനോഹരമായി ഉള്ളത് വെച്ച് സുന്ദരമായി കൈകാര്യം ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഭാഷാ കഴിവ് നിലകൊള്ളുന്നത് എത്രമാത്രം നാം അഭ്യസിച്ച കാര്യങ്ങൾ സ്വയം പരിശീലിക്കുന്നു, ഉപയോഗിക്കുന്നു, എത്രമാത്രം അത് നിത്യജീവിതത്തിൽ പ്രയോഗിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് മാന്യ ശ്രോതാക്കളോട് പറയാനുള്ളത്, അറിഞ്ഞ കാര്യങ്ങൾ, പഠിച്ച കാര്യങ്ങൾ നിത്യേന യാതൊരു മടിയും കൂടാതെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുക. കിട്ടുന്ന ഒരു ചാൻസും കളയാതെ അറബി ഭാഷ യഥേഷ്ടം സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക. നമുക്ക് ഈ പാഠത്തിൽ, പാഠം പതിനൊന്നിൽ, ഭാഷ കൈകാര്യം ചെയ്യാൻ ഉതകുന്ന വിധത്തിൽ പുതിയ ഒരു സ്ട്രക്ചറിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാ ഭാഷകളുടെയും വളരെ അടിസ്ഥാനപരമായ ഒരു ഘടനയാണ് നാം ഇന്ന് പരിശീലിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, മുഹമ്മദിന്റെ പുസ്തകം, എന്റെ പുസ്തകം തുടങ്ങിയ ശൈലികൾ. അതായത് ഒരു വസ്തുവിനെയോ ആളെയോ കാര്യത്തെയോ മറ്റ് ഒരാളിലേക്കോ വസ്തുവിലേക്കോ ചേർത്തിക്കൊണ്ട് ഇന്നയാളുടെ ഇന്ന സാധനം എന്ന സ്വഭാവത്തിൽ സ്ട്രക്ചർ ഉണ്ടാക്കുക എന്നത് എല്ലാ ഭാഷകളുടെയും വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. എന്റെ പുസ്തകം, മുഹമ്മദിന്റെ പുസ്തകം എന്നുള്ള ശൈലി ഏത് ഭാഷയിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ഘടനയാണ്. ഈ ഘടന നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഭാഷയിൽ വളരെ വലിയൊരു കുതിച്ചുചാട്ടം തന്നെ നമുക്ക് നടത്താൻ സാധിക്കും. നമുക്ക് കാര്യത്തിലേക്ക് പ്രവേശിക്കാം. ആദ്യമായി ഏതാനും പദങ്ങൾ നമുക്ക് പരിശീലിക്കാം. ജമീലുൻ, കൂട്ടുകാരൻ അല്ലെങ്കിൽ സഹപ്രവർത്തകൻ. ജമീലുൻ, ദുക്കാനുൻ, കട, ദുക്കാനുൻ. ബാബുൻ, വാതിൽ, ബാബുൻ. ജവ്വാലുൻ, മൊബൈൽ ഫോൺ, ജവ്വാലുൻ. ബൈത്വൻ, ബൈത്വൻ, വീട്. ജമീലത്വൻ, ജമീലത്വൻ, കൂട്ടുകാരി അല്ലെങ്കിൽ സഹപ്രവർത്തക. ഹഖീബത്വൻ, ഹഖീബത്വൻ, ബാഗ്. ഖറിയത്വൻ, ഗ്രാമം, ഖറിയത്വൻ, ഗ്രാമം. നാഫിദത്വൻ, നാഫിദത്വൻ, ജനവാതിൽ. വാക്കുകൾ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. ജമീലുൻ, കൂട്ടുകാരൻ. ദുക്കാനുൻ, പീടിക. ബാബുൻ, വാതിൽ. ജവ്വാലുൻ, മൊബൈൽ ഫോൺ. ബൈത്വൻ, വീട്. ഈ പറഞ്ഞ വാക്കുകളെല്ലാം പുല്ലിംഗമാണ്. ഈ പറഞ്ഞ വാക്കുകൾ സംസാരത്തിൽ നമുക്കറിയാം, ജമീലുൻ എന്നത് സ്വാഭാവികമായും ജമീൽ എന്ന് പറയുന്നു, ദുക്കാനുൻ എന്നത് ദുക്കാൻ. ഈ ക്രമത്തിൽ ബാബുൻ എന്നത് ബാബ്, ജവ്വാലുൻ, ജവ്വാൽ, ബൈത്വൻ, ബൈത് എന്നിങ്ങനെയാണ് സാധാരണ സംസാരത്തിൽ ഉപയോഗിക്കുക എന്ന കാര്യവും നമുക്കറിയാം. തുടർന്ന് ജമീലത്വൻ, കൂട്ടുകാരി. ഹഖീബത്വൻ, ബാഗ്. ഹാഫിലത്വൻ, ബസ്. ഖറിയത്വൻ, ഗ്രാമം. നാഫിദത്വൻ, ജനവാതിൽ. ഇപ്പോൾ പറഞ്ഞ ഈ വാക്കുകളെല്ലാം സ്ത്രീലിംഗമാണ്. കാരണം അവയുടെ അവസാനത്തിൽ ത്വൻ എന്ന രീതിയിലാണ് അവസാനിക്കുന്നത്. അത് എഴുത്തു ഭാഷയിൽ വൃത്തത്തിലുള്ള ത എന്ന് പറയും. ആ രൂപത്തിൽ എഴുതപ്പെടുന്നത് കൊണ്ട് അത്തരം പദങ്ങൾ 99% സ്ത്രീലിംഗമായിരിക്കും. ജമീലത്വൻ എന്നത് സാധാരണ സംസാരത്തിൽ ജമീല
എന്നാണ് ഉച്ചരിക്കുക എന്ന് നമുക്കറിയാം. ഈ ക്രമത്തിൽ ഹഖീബത്തുൻ ഹഖീബ, ഹാഫിലത്തുൻ ഹാഫില, ഖറിയത്തുൻ ഖറിയ, നാഫിദത്തുൻ നാഫിദ എന്നിങ്ങനെ ഉച്ചരിക്കുന്നു. ഈ പറഞ്ഞ വാക്കുകളെല്ലാം സ്ത്രീലിംഗമാണ്. ഇനി നമുക്ക് വാചക നിർമ്മിതിയുടെ പ്രധാനപ്പെട്ട ഒരു ഘടന നമുക്ക് മനസ്സിലാക്കാം. നേരത്തെ സൂചിപ്പിച്ച പോലെ മുഹമ്മദിന്റെ പുസ്തകം എന്ന സ്വഭാവത്തിലുള്ള സ്ട്രക്ചർ അറബിയിൽ എങ്ങനെ പറയും എന്നതാണ് ഈ പാഠത്തിൽ നാം പരിശീലിക്കാൻ പോകുന്നത്. മുഹമ്മദിന്റെ പുസ്തകം എന്നത് പ്രധാനമായും രണ്ട് വാക്കുകൾ ചേർന്ന ഒരു സ്ട്രക്ചറാണ്. അതോടൊപ്പം ഇന്റെ എന്ന് പറയുന്ന ഒരു പ്രത്യേക രീതിയിൽ ഉള്ള ഒരു പ്രയോഗം മലയാളത്തിൽ വെച്ചുകൊണ്ടാണ് പുസ്തകത്തെ മുഹമ്മദിലേക്ക് ചേർക്കുന്നത്. അറബിയിൽ മുഹമ്മദിന്റെ പുസ്തകം എന്ന് പറയുമ്പോൾ മുഹമ്മദിന് മുഹമ്മദ് എന്ന് പറയുന്നു. നമുക്കറിയാം പുസ്തകത്തിന് കിതാബുൻ എന്നാണ് വാക്ക്, സംസാരത്തിൽ കിതാബ് എന്ന് പറയും. നാം എല്ലായ്പ്പോഴും ഓർത്തിരിക്കേണ്ടുന്ന അടിസ്ഥാനപരമായ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ മാതൃഭാഷയായ മലയാളത്തിൽ നിന്ന് നേരെ വിപരീത ദിശയിലാണ് അറബി ഭാഷയിലെ സ്ട്രക്ചറുകൾ, പദഘടനകൾ ഒഴുകുന്നത് എന്ന കാര്യം എല്ലായ്പ്പോഴും നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. മുഹമ്മദിന്റെ പുസ്തകം എന്നതാണ് മലയാളത്തിലെ ഘടന. എന്നാൽ അറബിയിൽ ആ ഘടന നേരെ എതിർദിശയിൽ, നേരെ കുത്തനെയാണ് പ്രവർത്തിക്കുക. എന്ന് വെച്ചാൽ അറബികളെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദിന്റെ പുസ്തകം എന്ന് പറയുമ്പോൾ ആദ്യം പുസ്തകം എന്ന പദമാണ് അവർ ഉപയോഗിക്കുക, അതിനെ മുഹമ്മദിലേക്ക് ലിങ്ക് ചെയ്യുകയാണ് ചെയ്യുക. എന്ന് വെച്ചാൽ ആദ്യം കിതാബുൻ എന്ന പദം എടുക്കുന്നു, എന്നിട്ട് മുഹമ്മദ് എന്നുള്ള വാക്കിന് ഒരു പ്രത്യേക രീതിയിൽ അതുമായി ചേർത്തു വെക്കുന്നു. അപ്പോൾ മുഹമ്മദിന്റെ പുസ്തകം എന്ന് പറയേണ്ടത് കിതാബു മുഹമ്മദിൻ എന്നാണ്. ഇത് ഭാഷയിലെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു സ്ട്രക്ചറാണ്. ഈ ഒരൊറ്റ സ്ട്രക്ചർ മാത്രം മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ മറ പിൻപറ്റി, ഇതിന്റെ അതേ പാറ്റേണിൽ നമുക്ക് യഥേഷ്ടം ഏത് കാര്യങ്ങളും നമുക്ക് ഇതേ സ്വഭാവത്തിൽ രൂപീകരിക്കാൻ പറ്റും. നമ്മുടെ മുമ്പിലുള്ളത് രണ്ട് പദങ്ങളാണ്, കിതാബുൻ പുസ്തകം, മുഹമ്മദുൻ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി. അതിനെ മുഹമ്മദിന്റെ പുസ്തകം എന്നാക്കിയപ്പോൾ എന്തെല്ലാം വ്യത്യാസങ്ങളാണ് സംഭവിച്ചത്? കിതാബുൻ എന്നതിലെ എൻ എന്ന അവസാനത്തെ ശബ്ദം നഷ്ടപ്പെട്ടു, കിതാബു എന്നായി. മുഹമ്മദുൻ എന്നാണ് മുഹമ്മദ് എന്നതിന്റെ പൂർണമായ രൂപം എന്ന് നമുക്കറിയാം. കാരണം മുഹമ്മദ് എന്നതൊരു നാമമാണ്. സ്വാഭാവികമായും അറബിയിലെ മിക്ക നാമങ്ങളും ഉൻ എന്ന് പറയുന്ന സ്വഭാവത്തിലാണ് അവസാനിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞു. പക്ഷെ സംസാരത്തിൽ നാം അത് മുഹമ്മദ് എന്ന് പറയുന്നു. ഏതുപോലെ കിതാബുൻ എന്നത് കിതാബ്, ഖലമുൻ ഖലം എന്ന് പറയുന്ന പോലെ തന്നെ മുഹമ്മദുൻ എന്നത് സംസാരത്തിൽ സൗകര്യത്തിന് വേണ്ടി നാം മുഹമ്മദ് എന്ന് പറയുന്നു എന്ന് മാത്രം. എന്നാൽ യഥാർത്ഥത്തിൽ ഉള്ളത് മുഹമ്മദുൻ എന്നാണ്. ആ മുഹമ്മദുൻ എന്നതിനെ ദിൻ എന്നാക്കണം, മുഹമ്മദിന്റെ എന്നർത്ഥം ലഭിക്കാൻ. ഇപ്പോൾ എന്തായി സ്ട്രക്ചർ? കിതാബു മുഹമ്മദിൻ, കിതാബുൻ എന്ന പദം അതിലെ നഷ്ടപ്പെട്ട് കിതാബു എന്നായി, മുഹമ്മദുൻ എന്നത് മുഹമ്മദിൻ എന്നാക്കി മാറ്റി. ഇനി ചേർത്ത് പറഞ്ഞു നോക്കൂ, കിതാബു മുഹമ്മദിൻ, മുഹമ്മദിന്റെ പുസ്തകം, കിതാബു മുഹമ്മദിൻ, മുഹമ്മദിന്റെ പുസ്തകം. ഇവിടെ ആദ്യത്തെ പദം കിതാബ് എന്ന പദത്തിനെ രണ്ടാമത്തെ നാമത്തിലേക്ക് ചേർക്കുകയാണ്. മുഹമ്മദിന്റെ, ആരുടെ അല്ലെങ്കിൽ എന്തിന്റെ എന്നർത്ഥത്തിൽ വരുന്ന പദം രണ്ടാമതാണ് വരിക. മലയാളത്തിൽ അത് ആദ്യമാണ് വരിക. മലയാളം മാത്രമല്ല, നമുക്ക് പരിചയമുള്ള ഇതര ഭാഷകളിലെല്ലാം ആദ്യമാണ് ആരിലേക്കാണോ ചേർക്കപ്പെടുന്നത് ആ വ്യക്തിയുടെ പേര് അല്ലെങ്കിൽ ആ വസ്തുവിന്റെ പേര്. നമ്മുടെ മലയാളത്തിലും ഇംഗ്ലീഷ്, ഉറുദു, ഹിന്ദി തുടങ്ങി നമുക്ക് സുപരിചിതമായ ഭാഷകളിൽ ആദ്യമാണ് വരിക. എന്നാൽ അറബിയിൽ നേരെ എതിർ ദിശയിലാണ് ഈ സ്ട്രക്ചർ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കിതാബു മുഹമ്മദിൻ. ഇനി നമുക്ക് മുഹമ്മദിന്റെ പേന എന്ന് പറയാൻ ശ്രമിക്കാം.
സ്വാഭാവികമായും എങ്ങനെയാണ് പറയുക? പേനയ്ക്ക് കലമുൻ എന്ന് പറയുന്നു. കലമു മുഹമ്മദിൻ, കലമുൻ എന്നതിലെ എന്നത് നഷ്ടപ്പെട്ടു, കലമു എന്നായി, മുഹമ്മദുൻ എന്നത് മുഹമ്മദിൻ എന്നായി. കലമു മുഹമ്മദിൻ, മുഹമ്മദിന്റെ പേന. അതുപോലെ മുഹമ്മദിന്റെ കൂട്ടുകാരൻ പറഞ്ഞു നോക്കാം. സമീലുൻ, കൂട്ടുകാരൻ. മുഹമ്മദുൻ, മുഹമ്മദ്. മുഹമ്മദിന്റെ കൂട്ടുകാരൻ സമീലു മുഹമ്മദിൻ, മുഹമ്മദിന്റെ കൂട്ടുകാരൻ. മുഹമ്മദിന്റെ കട ദുക്കാനുൻ, കട. ദുക്കാനു മുഹമ്മദിൻ, മുഹമ്മദിന്റെ വീട്. ബൈത്തുൻ, ബൈത്തു മുഹമ്മദിൻ, മുഹമ്മദിന്റെ ബാഗ്. ഹഖീബത്തുൻ, ബാഗ്. ഹഖീബത്തു മുഹമ്മദിൻ, മുഹമ്മദിന്റെ കൂട്ടുകാരി. സമീലത്തുൻ, കൂട്ടുകാരി. സമീലത്തു മുഹമ്മദിൻ. ഇപ്പോൾ ഈ സ്ട്രക്ചർ നമ്മുടെ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞു. ഒരു അറിവ് എന്നുള്ള രീതിയിൽ ഇക്കാര്യം നമ്മുടെ മനസ്സിൽ ഭദ്രമാണ്. പക്ഷേ ഇത് പ്രാക്ടീസ് ചെയ്ത് ഉറപ്പുവരുത്തുക, ധാരാളം സ്ട്രക്ചറുകൾ ഉണ്ടാക്കി പ്രയോഗിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ഒരല്പം മുന്നോട്ട് പോകാം. മുഹമ്മദ് എന്നിടത്ത് നമുക്ക് ഒരു സ്ത്രീനാമം വെച്ച് നോക്കാം. ഫാത്തിമയുടെ പേന, കലമു ഫാത്തിമത്തിൻ എന്ന് പറയില്ല, മറിച്ച് കലമു ഫാത്തിമത്ത എന്നാണ് പറയുക. സ്ത്രീനാമങ്ങൾ മുഹമ്മദിൻ, സലീമിൻ എന്നൊക്കെ പറയുന്ന സ്ഥാനത്ത് ഫാത്തിമത്ത, ഫാത്തിമയുടെ, ഖദീജത്ത, ഖദീജയുടെ, ഈ രീതിയിലാണ് പ്രയോഗിക്കുക. അപ്പോൾ സമീലു ഫാത്തിമത്ത, ഫാത്തിമയുടെ കൂട്ടുകാരൻ. ദുക്കാനു ഫാത്തിമത്ത, ഫാത്തിമയുടെ കട. ഹഖീബത്തു ഫാത്തിമത്ത, ഫാത്തിമയുടെ ബാഗ്. ഖറിയത്തു ഖദീജത, ഖദീജയുടെ ഗ്രാമം, ഈ രീതിയിലാണ് പറയുക. അതുപോലെ അഹ്മദ് പോലുള്ള പുരുഷനാമങ്ങളും, അഹ്മദ് അഫ് അൽ എന്ന സ്റ്റൈലിൽ വരുന്ന പുരുഷനാമങ്ങളും ഈ രീതിയിൽ തന്നെയാണ് പറയുക. മുഹമ്മദിന്റെ പേന എന്ന് പറഞ്ഞ സ്ഥാനത്ത് നാം അഹമ്മദിന്റെ പേന എന്ന് പറയുകയാണെങ്കിൽ, കലമു അഹമ്മദിൻ എന്നതിന് പകരം കലമു അഹമ്മദ എന്നാണ് പറയുക. അഫ് അൽ എന്ന സ്റ്റൈലിൽ വരുന്ന പുരുഷനാമങ്ങളും സ്ത്രീനാമങ്ങൾ, എല്ലാ സ്വഭാവത്തിലും സ്ത്രീനാമങ്ങളും ഖദീജത്ത, നഫീസത്ത എന്നിങ്ങനെയാണ് നഫീസയുടെ, ഖദീജയുടെ എന്നിങ്ങനെയുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കുക. നാം എന്ത് മനസ്സിലാക്കി? ഒരു നാമത്തിനെ മറ്റൊരു നാമത്തിലേക്ക് ചേർക്കുമ്പോൾ മലയാളത്തിന്റെ വിരുദ്ധ സ്ട്രക്ചറിലാണ് അറബിയിൽ സ്ട്രക്ചർ ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കി. ഉദാഹരണം, കിതാബുൻ മുഹമ്മദുൻ, അതിനെ പരസ്പരം ചേർക്കുമ്പോൾ കിതാബു മുഹമ്മദിൻ. ഇങ്ങനെ ഉണ്ടാക്കുന്ന സ്ട്രക്ചറിൽ ആദ്യ പദത്തിലെ ഒൻ, അല്ലെങ്കിൽ ചില കേസുകളിൽ അൻ എന്നോ ഇൻ എന്നോ ഒക്കെ ആയിരിക്കാം, എങ്ങനെയാണെങ്കിലും അതിലെ ഇൻ എന്ന ശബ്ദം രണ്ട് പദങ്ങളെ തമ്മിൽ ചേർക്കുമ്പോൾ അതിലെ ആദ്യത്തെ പദത്തിലെ ഇൻ എന്ന ശബ്ദം ഒഴിവാക്കി വേണം ചേർക്കാൻ. അപ്പോൾ കലമുൻ എന്നത് കലമു എന്നായി. രണ്ടാമത്തെ നാമം അതിലേക്കാണ് ചേർക്കുന്നത്, അതിൽ അതിന്റെ അവസാനത്തിൽ സാധാരണ കേസുകളിൽ മിക്ക ഇടങ്ങളിലും ഇൻ എന്ന രീതിയിലാണ് അതിനെ അവസാനിപ്പിക്കേണ്ടത്. കലമു മുഹമ്മദിൻ, മുഹമ്മദിന്റെ. ഈ ഇന്റെ, യുടെ എന്നർത്ഥം മുഹമ്മദിൻ എന്ന് പറയുന്ന ആ ഒരു സ്ട്രക്ചറിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. അതിന് മലയാളത്തിലെ പോലെ, ഉറുദു, ഹിന്ദി, ഇംഗ്ലീഷ് പോലുള്ള ഭാഷകളിലെ പോലെ പ്രത്യേകമായിട്ടുള്ള ഒരു പദം അറബിയിലില്ല. മലയാളത്തിൽ ഇന്റെ, ഉടെ, മുഹമ്മദിന്റെ എന്നർത്ഥത്തിൽ ഒരു പ്രത്യേക രീതിയിലുള്ള പ്രയോഗമുണ്ട്. ഇംഗ്ലീഷിൽ ഓഫ്, ഒ എഫ് എന്ന പ്രയോഗമുണ്ട്. ഹിന്ദി, ഉറുദുവിലൊക്കെ ക, കെ, കി തുടങ്ങിയ പ്രയോഗങ്ങളുണ്ട്. അത്തരം പ്രത്യേക വാക്കിന് പകരം കലമു മുഹമ്മദിൻ എന്ന് പറയുന്ന ആ സ്ട്രക്ചറിൽ നിന്ന് സ്വാഭാവികമായും ഉണ്ടാകുന്ന അർത്ഥമാണ് മുഹമ്മദിന്റെ, അല്ലെങ്കിൽ യുടെ എന്നർത്ഥം. ഈ രണ്ടാമത് വരുന്ന പദം സ്ത്രീനാമങ്ങളാണെങ്കിൽ കലമു ഖദീജത്ത, കിതാബു നഫീസത്ത, ബൈത്തു
അഹ്മദ എന്നിങ്ങനെയാണ് പ്രയോഗിക്കുക. അതുപോലെ അഫ്അല എന്ന സ്റ്റൈലിൽ വരുന്ന പുരുഷനാമങ്ങളിലും ഇക്കാര്യം ശ്രദ്ധിക്കുക. നമുക്കൊരൽപ്പം കൂടി മുന്നോട്ട് പോവാം. അറബിയിലെ എന്നല്ല എല്ലാ ഭാഷകളിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ട്രക്ചറാണ് നാം ഇപ്പോൾ പരിശീലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നയാളുടെ ഇന്ന സാധനം എന്നർത്ഥത്തിൽ അറബിയിൽ, ഉദാഹരണമായിട്ട് മുഹമ്മദിന്റെ പുസ്തകം എന്ന് പറയുകയാണെങ്കിൽ കിതാബു മുഹമ്മദിൻ എന്നാണ് പറയുക. മുഹമ്മദിന്റെ സ്ഥാനത്ത് സ്ത്രീനാമമാണെങ്കിൽ കിതാബു ഖദീജത്ത എന്ന് പറയുന്നു. അതുപോലെ അഹ്മദ് പോലുള്ള പ്രയോഗമാണെങ്കിൽ കിതാബു അഹ്മദ എന്ന് പറയുന്നു. ഈ പറഞ്ഞവ എല്ലാം സംസാര ഭാഷയിൽ നാം കിതാബു മുഹമ്മദ്, കിതാബു സയ്യിദ്, കിതാബു ഖദീജ, കിതാബു നഫീസ, കിതാബു ഷാക്കിറ എന്നിങ്ങനെയാണ് പ്രയോഗിക്കുക. അതുപോലെ തന്നെ കിതാബു അഹ്മദ് എന്നിങ്ങനെയാണ് സംസാര ഭാഷയിൽ പറയുക. അതിന്റെ പൂർണ്ണ രൂപമാണ് നാം നേരത്തെ മനസ്സിലാക്കി വെച്ചത്. ഇനി കുട്ടിയുടെ പുസ്തകം എന്നാണ് നാം പറയുന്നത് എങ്കിൽ കുട്ടി വലദുൻ, കിതാബു വലദിൻ, കുട്ടിയുടെ പുസ്തകം. വലദുൻ എന്നതിൽ അൽ ചേർത്താൽ ഒരു പ്രത്യേക കുട്ടിയായി ദ ബോയ് എന്നർത്ഥം ലഭിക്കും. അപ്പോ കിതാബു അൽ വലദി, അൽ എന്ന പ്രത്യേക പ്രയോഗം ഒരു നാമത്തിൽ വന്നാൽ അതിന്റെ വിശദീകരണം നമ്മൾ പിന്നീട് മറ്റ് ചില പാഠങ്ങളിൽ വിശദമായിട്ട് നാം പഠിക്കും. അൽ എന്ന് പറയുന്ന ആ വാക്ക് നാമങ്ങളിൽ പ്രയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രത്യേകതകളും അതിന്റെ യഥാർത്ഥത്തിലുള്ള വിശദീകരണം മറ്റൊരു പാഠത്തിൽ നാം വിശദമായിട്ട് പിന്നീട് പഠിക്കും. ഇപ്പോൾ തൽക്കാലം വലദുൻ എന്ന് പറഞ്ഞാൽ കുട്ടി, എല്ലാ കുട്ടികളെ കുറിച്ചും അത് പറയാം. അനിർണിതമായിട്ടുള്ള ഒരു പദമാണ്, കുട്ടിയാകാൻ പറ്റുന്ന എല്ലാവരെ സംബന്ധിച്ചും വലദുൻ എന്ന് പറയാം. എന്നാൽ അൽ വലദു എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കുട്ടിയാണ്, തന്റെ മുമ്പിലുള്ള കുട്ടി, കേൾക്കുന്ന ആൾക്കും സംസാരിക്കുന്ന ആൾക്കും അറിയാവുന്ന, നേരത്തെ പരാമർശിച്ച അല്ലെങ്കിൽ തൊട്ടു മുമ്പിലുള്ള ഒരു പ്രത്യേക കുട്ടി. ഇംഗ്ലീഷ് ഭാഷയിൽ ബോയ് എന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികളെ കുറിച്ചും പറയാം. ദ ബോയ്, ഡെഫിനിറ്റ് ആർട്ടിക്കിൾ വന്നാൽ ഒരു പ്രത്യേക കുട്ടി എന്ന് പറയുന്ന പോലെയുള്ള വ്യത്യാസമാണ് അൽ വന്നാലുണ്ടാകുക. അപ്പോൾ കുട്ടിയുടെ പുസ്തകം എന്ന് പറയുകയാണെങ്കിൽ കിതാബു വലദിൻ, കുട്ടിയുടെ പുസ്തകം, ഏത് കുട്ടിയുടെ പുസ്തകവും ആവാം. ബിൻത്വൻ, പെൺകുട്ടി, കിതാബു ബിൻതിൻ, പെൺകുട്ടിയുടെ പുസ്തകം. ബിൻത്വൻ എന്നത് പെൺകുട്ടി എന്നാണ് അർത്ഥം. പെൺനാമമല്ല, സ്ത്രീകളെ സൂചിപ്പിക്കുന്ന നാമമല്ല, അതുകൊണ്ട് കിതാബു ബിൻത എന്ന് പറയില്ല, കിതാബു ഖദീജത്ത എന്ന് പറഞ്ഞ പോലെ പറയില്ല. കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, സാധാരണ ഒരു പദം മാത്രമാണ് കിതാബു ബിൻതിൻ. ഈ രണ്ട് പദങ്ങളും ഡെഫിനിറ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ അൽ വലദു, അൽ ബിൻതു എന്നിങ്ങനെയാണ് പറയുക. ദ ബോയ്, ദ ഗേൾ. അപ്പോൾ കിതാബു അൽ വലദി, കുട്ടി പറയുമ്പോൾ കിതാബുൽ വലദി, കുട്ടിയുടെ പുസ്തകം. കിതാബു അൽ ബിൻതി, കിതാബുൽ ബിൻതി, പെൺകുട്ടിയുടെ പുസ്തകം എന്നിങ്ങനെയാണ് പ്രയോഗിക്കുക. പഠിതാക്കൾ അറിയാവുന്ന എല്ലാ പദങ്ങളും മറ്റൊരു നാമത്തോട് ചേർത്തുകൊണ്ട് ഇപ്രകാരം യദാഫത്ത് എന്നാണ് ഇതിന് സാങ്കേതികമായിട്ട് പറയുക. എന്ന് വെച്ചാൽ പൊസസീവ് കേസ് എന്ന് ഇംഗ്ലീഷ് വ്യാകരണത്തിലൊക്കെ പറയുന്ന ഒരു നാമത്തെ മറ്റൊരു നാമത്തിലേക്ക് ചേർത്ത് മുഹമ്മദിന്റെ പുസ്തകം എന്നതുപോലുള്ള സ്ട്രക്ചർ ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് നാം സംസാരിച്ചു വന്നത്. അറിയാവുന്ന എല്ലാ പദങ്ങളും വെച്ച് ഈ സ്വഭാവത്തിലുള്ള ധാരാളം സ്ട്രക്ചറുകൾ ഉണ്ടാക്കി പരിശീലിച്ചുകൊണ്ടിരിക്കുക. ഈ പാഠത്തിന്റെ തുടർച്ച അടുത്ത പാഠത്തിൽ നമുക്ക് കൂടുതൽ പഠിക്കാം. ഇലാ ലിഖാഇൻ ഖരീബ്. മഅ സലാമ.